ഹരേ കൃഷ്ണ മാതാജി. ഒന്നും കേൾക്കുന്നില്ലല്ലോ. തുടങ്ങിയിട്ടില്ലല്ലോ. അതെ, ഒരാശ്വാസമായത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് ഉപദേശാമൃതം കഴിഞ്ഞു. നമ്മുടെ രണ്ടാമത്തെ പുസ്തകം ഈശോപനിഷത്ത്, ഈശോവാസ്യുപനിഷത്ത് എന്നും പറയും. അതാണ് നമ്മളിപ്പോ ഇന്ന് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അതില് നമുക്കൊന്ന് ഇന്ന് ഇൻട്രൊഡക്ഷൻ നമുക്ക് പറയാം, ധ്യാനമന്ത്രം നമുക്ക് എടുക്കാം, എന്നിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോ ഈശോപനിഷത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപനിഷത്താണ് അല്ലെ, നമുക്കത് മനസ്സിലായി, കേൾക്കുമ്പോ തന്നെ അറിയാം ഉപനിഷത്താണ്. അപ്പൊ മറ്റേത് നമ്മള് 11 ഉപദേശങ്ങളാണ് നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിച്ചത്. അത് ശ്ലോകങ്ങളാണ്, 11 ശ്ലോകങ്ങൾ. ഈ ഉപനിഷത്തില് മന്ത്രങ്ങളാണ് പറയുന്നത്. ഉപനിഷത്തിലുള്ളത് എന്താണ്? മന്ത്രങ്ങളാണ്. മറ്റേത് ശ്ലോകങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഇതിൽ നമ്മൾ പഠിക്കുന്നത് മന്ത്രങ്ങൾ. 18 മന്ത്രങ്ങള് പ്ലസ് ഒരു ധ്യാന മന്ത്രം, അങ്ങനെ മൊത്തം 19 മന്ത്രമാണ് നമ്മൾ ഇതിൽ പഠിക്കുന്നത്, ഈ ഉപനിഷത്തിൽ പഠിക്കുന്നത്. അപ്പൊ ഉപദേശാമൃതത്തിന്റെ അത്രയില്ല, വളരെ ചെറുതാണത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറൊന്നും വരില്ല ഒരു മന്ത്രം എടുക്കാൻ. അപ്പൊ നമുക്ക് പറ്റുന്ന ദിവസങ്ങളിൽ 2 മന്ത്രങ്ങൾ എടുക്കാം. എളുപ്പമാണത്. ഭഗവത്ഗീതയിൽ പഠിച്ച കാര്യങ്ങളാണ് ഇതിൽ കൂടുതൽ പറയുന്നത്. പിന്നെ നമുക്ക് പരീക്ഷ വരുന്നത് ഉപദേശാമൃതം പോലെ തന്നെ ആ മീനിങ് മനസ്സിലാക്കാം. മീനിങ് നമ്മൾ എഴുതിയില്ല, ഉപദേശാമൃത എക്സാം എഴുതിയ പോലെ തന്നെയാണ് ഈ മന്ത്രങ്ങളുടെ മീനിങ് പഠിക്കാം. പിന്നെ ധ്യാനമന്ത്രം നമുക്ക് പഠിക്കാൻ നോക്കാം, എല്ലാവർക്കും പഠിക്കാനായിട്ട് നോക്കാം ധ്യാനമന്ത്രം. ബാക്കിയുള്ള മന്ത്രങ്ങൾ നിങ്ങൾ മീനിങ് പഠിച്ചാലും മതി. ഇപ്പം പിന്നെ നമ്മൾ വലിയ ക്ലാസ്സിലെത്തുമ്പോൾ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് മന്ത്രം കൂടി പഠിച്ചു പോകാം. അപ്പൊ ഉപനിഷത്ത് 18 മന്ത്രങ്ങള് പ്ലസ് ഒരു ധ്യാന മന്ത്രം കൂട്ടിയിട്ട് 19 മന്ത്രാണുള്ളത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ പറയുന്നത് തുടങ്ങുന്നതില് അവതാരികല് പറയുന്നത് വേദം. വേദം എന്ന് വെച്ചാൽ എന്താണ് എന്നാണ് പറയുന്നത്. വേദം എന്ന് വെച്ചാൽ എന്താണ്? അറിവ്. വേദം എന്ന് വെച്ചാല് അറിവ് എന്നാണ് അർത്ഥം. വേദം എന്ന് പറഞ്ഞാല് അറിവ്. ഈ വേദങ്ങൾ മുഴുവൻ സൃഷ്ടിച്ചത് ആരാണ്? ഭഗവാനാണ് ഇത് സൃഷ്ടിച്ചത്. ഭഗവാൻ ഭഗവത്ഗീതയില് 15-ാമത്തെ അധ്യായത്തില് 15-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, എല്ലാ വേദങ്ങളും ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്ന് വന്നിരിക്കുന്നത്. എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ്. അപ്പൊ എല്ലാത്തിന്റെയും ലക്ഷ്യവും എല്ലാതും വന്നിരിക്കുന്നതും ഭഗവാനിൽ നിന്നാണ്. അപ്പൊ അത് എല്ലാം ഭഗവാനിൽ നിന്ന്. അപ്പൊ നമ്മൾ മനുഷ്യരുണ്ടാക്കിയതല്ല, ഇത് ആരിൽ നിന്നാണ് വന്നിരിക്കുന്നതാണ്? ഭഗവാനിൽ നിന്നാണ് ഈ വേദങ്ങളെല്ലാം വന്നിരിക്കുന്നത്. അപ്പൊ ഈ വേദങ്ങൾ എന്ന് പറഞ്ഞത് എന്താണ്? ഭഗവാന്റെ ശബ്ദ അവതാരമാണ് എന്ത്? വേദങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ ശബ്ദ അവതാരങ്ങളാണ്. ഭഗവാനിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഭഗവാൻ ആർക്കാണ് ഇത് ആദ്യം പറഞ്ഞു കൊടുക്കുന്നത്? വാമൊഴിയായിട്ട് ഭഗവാൻ ഇത് ആർക്കാണ് പറഞ്ഞു കൊടുക്കുന്നത്? വാമൊഴിയായിട്ടാണ്. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ശബ്ദ അവതാരം എന്ന് പറയുന്നത്. ഭഗവാൻ ഇത് ആദ്യം ബ്രഹ്മാവിനാണ് പറഞ്ഞത് അല്ലെ. ഭാഗവതത്തിൽ പറയുന്നുണ്ട് ഫസ്റ്റത്തെ ശ്ലോകത്തിൽ, തേനേ ബ്രഹ്മഹൃദായ ആദി കവിയെ മുഹ്യന്തിയ സൂരയ എന്ന് പറയുന്നത്. അതായത് ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ഭഗവാൻ ഈ ജ്ഞാനം ആദ്യം പകർന്നു കൊടുക്കുന്നത്. അപ്പൊ ആദ്യം ഭഗവാൻ ബ്രഹ്മാവിനാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്. ബ്രഹ്മാവ് പിന്നെ നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു, പിന്നെ വ്യാസ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെയാണ് പിന്നെ നമ്മളിലേക്കൊക്കെ ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് മനസ്സിലായി, ഇത് നമ്മളെ സൃഷ്ടിയല്ല, മനുഷ്യരുടെ സൃഷ്ടിയല്ല, ഇത് ആരിൽ നിന്ന് വന്നതാണ്? ഭഗവാനിൽ നിന്ന് വന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് ഭഗവാന്റെ ശബ്ദ അവതാരമാണ്. കാരണം ഇത് എന്താണ് ശബ്ദ അവതാരം എന്ന് പറയാൻ കാരണം ഇത് വാമൊഴിയായിട്ട് വന്നതായിരുന്നു. അപ്പൊ അതുകൊണ്ട് പറയുന്നതാണ് ഇത് ശബ്ദാവതാരാണെന്ന് പറയാം. പിന്നെ വന്നിട്ട് അപ്പൊ അത് ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. അപ്പൊ പറഞ്ഞു കൊടുക്കുമ്പോ ഇത് ഒരു വേദം ഉണ്ടായിരുന്നുള്ളൂ.
ഒരു വേദമാണ് ഇതുള്ളത്. അതാണ് ഭഗവാൻ ബ്രഹ്മാവിന് കൊടുത്തത്. ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു, നാരദ മഹർഷി വ്യാസ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. വ്യാസ മഹർഷി എന്ത് ചെയ്തു? ഈ വേദത്തെ ഒരു വേദം എന്നുള്ളതിനെ 4 ഭാഗിച്ചു. വ്യാസമഹർഷിയാണ് എന്ത് ചെയ്യുന്നത്? ഇതിനെ 4 ഭാഗിച്ചു. എന്തുകൊണ്ടാണ്? കാരണം കലിയുഗത്തില് വ്യാസമഹർഷി ഇത് ഭാഗിക്കാൻ കാരണം കലിയുഗത്തിലെ ജനങ്ങളെ കുറിച്ച് ആർക്കറിയാം? ഭഗവാന്റെ തന്നെ അവതാരാണ് അത് വ്യാസമഹർഷി. വ്യാസദേവൻ അറിയാൻ പറ്റി കലിയുഗത്തിലുള്ള ജനങ്ങൾ എങ്ങനെയുള്ളവരാണ്? പൊതുവെ ഓർമ്മശക്തി ഇല്ല, ബുദ്ധിശക്തി ഇല്ല, പിന്നെന്താണ്, അലസന്മാരാണ്, മടിയന്മാരാണ് എന്നൊക്കെ ആർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു? ഈ ഭഗവാന്റെ അവതാരമായിട്ടുള്ള വ്യാസമഹർഷിക്ക് മനസ്സിലാക്കിയതുകൊണ്ട് ഈ വേദങ്ങളെ, ഒരു വേദത്തെ 4 പങ്കുവെച്ചു. ഏതൊക്കെയാണ് 4 വേദങ്ങള്? സാമവേദം, അഥർവവേദം, യജുർവേദം, ഋഗ്വേദം, അഥർവവേദം, സാമവേദം, അഥർവവേദം അല്ലെ? 4 വേദങ്ങളാക്കിയിട്ട് തിരിച്ചു. ഈ 4 വേദങ്ങളാക്കിയിട്ട് എന്ത് ചെയ്തു? ഡിവൈഡ് ചെയ്തു. 4 വേദങ്ങളാക്കി തിരിച്ചു. അതിൽ ഈശോപനിഷത്ത് യജുർവേദത്തിന്റെ ഭാഗമാണ് എന്ത്? ഈശോപനിഷത്ത്. അതിൽ യജുർവേദത്തിന്റെ ഭാഗമായിട്ടാണ് എന്ത് പറയുന്നത്? ഈശോപനിഷത്ത് പറയുന്നത്. അപ്പൊ ഈശോപനിഷത്ത് പറയുന്നത് 108 ഉപനിഷത്തുകളാണ് പ്രധാന ഉള്ളത്. 108 ഉപനിഷത്തുകൾ. ആകെ 108 ഉപനിഷത്തുകളില് പ്രധാനപ്പെട്ട 10 ഉപനിഷത്തുകളുണ്ട്. പ്രധാനപ്പെട്ട 10 ഉപനിഷത്തുകള് അതില് വരുന്നതാണ് എന്ത്? ഈശോപനിഷത്ത്. അതിലൊരു ശ്ലോകം ഉണ്ട്. ഈശോപനിഷത്ത് മിനിറ്റ്. അതായത് ഈശകേന കഥ പ്രശ്ന മുണ്ഡ മാണ്ഡൂക്യ തിത്തരി ഐതരേയം ചാന്തോക്യം ബൃഹദാരണ്യകം തഥാ. ആ ശ്ലോകത്തിൽ പറയുന്നതാണ്, പറഞ്ഞതനുസരിച്ച് 10 പ്രധാനപ്പെട്ട ഉപനിഷത്തുകളെ പറയുന്ന ശ്ലോകമാണത്. അത് ഓർക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിലൊരു ശ്ലോക രൂപത്തിൽ പറയുന്നതാണ്. അതായത് ഈശകേന കഥ പ്രശ്ന മുണ്ഡ മാണ്ഡൂക്യ തിത്തരി എന്നാ പറയുന്നത്. അതായത് ഈശോപനിഷത്ത് ഫസ്റ്റ് പറയുന്ന ഉപനിഷത്ത് ഈശോപനിഷത്ത്, ഉപനിഷത്ത്, കഠോപനിഷത്ത്, പ്രശ്നോപനിഷത്ത്, മുണ്ടകോപനിഷത്ത്, മാണ്ഡൂക്യോപനിഷത്ത്, തൈത്തിരീയോപനിഷത്ത്, ഐതരേയോപനിഷത്ത്, ചാന്തോക്യോപനിഷത്ത്, പിന്നെ വന്നിട്ട് ബൃഹദാരണ്യകോപനിഷത്ത്. അങ്ങനെ 10 എണ്ണം. അതാണ് പറയുന്നത്. ഒന്ന് ഈശോവാസ്യ ഉപനിഷത്ത്, കേനോപനിഷത്ത്, കഠോപനിഷത്ത്, പ്രശ്നോപനിഷത്ത്, മുണ്ടകോപനിഷത്ത്, മാണ്ഡൂക്യോപനിഷത്ത്, തൈത്തിരീയോപനിഷത്ത്, ഐതരേയോപനിഷത്ത്, ചാന്തോക്യോപനിഷത്ത്, ബൃഹദാരണ്യകോപനിഷത്ത്. 10 ഉപനിഷത്തുകൾ പ്രധാനപ്പെട്ടത്. ആകെ 108 എണ്ണാണുള്ളത്. അതിന്റെ ശ്ലോകം പറയുന്നതാണ് ഈശകേന കഥ പ്രശ്ന മുണ്ഡ മാണ്ഡൂക്യ തൈത്തിരി ഐതരേയം ചാന്തോക്യം ബൃഹദാരണ്യകം തഥാ. അപ്പൊ അതിൽ ഈശോപനിഷത്ത് വന്നു, കേനോപനിഷത്ത് വന്നു, കഠോപനിഷത്ത് വന്നു, പ്രശ്നോപനിഷത്ത് വന്നു, മുണ്ടകോപനിഷത്ത് വന്നു, മാണ്ഡൂക്യോപനിഷത്ത്, തൈത്തിരീയോപനിഷത്ത്, ഐതരേയോപനിഷത്ത്, ചാന്തോക്യോപനിഷത്ത്, ബൃഹദാരണ്യകോപനിഷത്ത്. അതാണ് 10 ഉപനിഷത്തുകള് പ്രധാനപ്പെട്ടത്. അതില് നമ്മൾ എന്ത് പഠിക്കുന്നത് എന്താണ്? അതിൽ ഏറ്റവും ചെറിയ ഉപനിഷത്താണ് മാണ്ഡൂക്യോപനിഷത്ത്. ഏറ്റവും വലിയ ഉപനിഷത്താണ് ബൃഹദാരണ്യകോപനിഷത്ത്. നമ്മൾ പഠിക്കുന്നത് ഏതാണ്? ഈശോപനിഷത്ത്. ഈശോപനിഷത്ത് എന്നും പറയും, ഈശോപനിഷത്ത് എന്നും പറയും. അതാണ് നമ്മൾ പഠിക്കുന്ന ഉപനിഷത്ത്. ഇപ്പൊ ഇവിടെ നമ്മള് ഉപനിഷത്തെ കുറിച്ച് മനസ്സിലാക്കി. ഇനി നമുക്ക് ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഉപനിഷത്ത് എന്ന് പറഞ്ഞാല് ഉപ എന്ന് വെച്ചാൽ ഇരിക്കുക, നിഷത്ത് എന്ന് വെച്ചാൽ അടുത്തിരിക്കുക. അപ്പൊ ഗുരുവിന്റെ അടുത്തിരിക്കുക, അതാണ് എന്തിന്റെ അർത്ഥം? ഈ ഉപനിഷത്ത് എന്ന് പറഞ്ഞ ഉപനിഷത്ത് എന്ന് വെച്ചാല് ഉപ ഇരിക്കുക, നിഷത്ത് എന്ന് വെച്ചാൽ അടുത്തിരിക്കുക. അപ്പൊ ആരുടെ അടുത്തിരിക്കുമ്പോഴാണ് നമുക്ക് അറിവ് കിട്ടുന്നത്? അന്ധകാരം മാറ്റാണ് ചെയ്യുന്നത് ഉപനിഷത്ത്. അപ്പൊ നമ്മള് ഗുരുവിന്റെ അടുത്തിരിക്കുക. ഈശോപനിഷത്ത് എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം പറയുന്നത് ഉപനിഷത്ത് എന്ന് വെച്ചാല് അടുത്തിരിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. അത് ആരുടെ അടുത്തിരിക്കേണ്ടത്? ഗുരുവിന്റെ അടുത്തിരിക്കുക. അപ്പൊ നമ്മൾ എന്ത് മാറ്റും? അത് അജ്ഞാനത്തെ നശിപ്പിക്കും. അപ്പൊ അജ്ഞാനത്തെ നശിപ്പിക്കാൻ ആണ് നമുക്ക് ഇത്തരത്തിലുള്ള അറിവുകളൊക്കെ നമുക്ക് സാധിക്കുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഒരു ഭഗവാന്റെ ശബ്ദാവതാരമാണ് ഈ പറഞ്ഞ വേദങ്ങൾ എന്ന് പറഞ്ഞു. അപ്പൊ അത് ഭഗവാൻ ആദ്യമായിട്ടത് ബ്രഹ്മാവിനാണ് പറഞ്ഞു കൊടുത്തതെന്നും കൂടി നമുക്ക് പറഞ്ഞു. ഇനി പറയുന്നത്
കുറെ സൂക്തങ്ങൾ ചേരുമ്പോഴാണ് ഒരു കൂട്ടം മന്ത്രങ്ങൾ ചേരുന്നതാണ് ഇത് സൂക്തം എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു ഇതില് കുറെ മന്ത്രങ്ങളാണ് ഇതിലുള്ളതെന്ന് പറഞ്ഞു അല്ലെ. ഈ മന്ത്രങ്ങൾ ചേരുന്നതിനെ നമ്മൾ എന്ത് പറയും? സൂക്തം എന്ന് പറയും. സൂക്തം. കുറെ മന്ത്രങ്ങൾ ചേരുന്നതിനെ സൂക്തം എന്ന് പറയും. ഈ സൂക്തങ്ങൾ ചേരുമ്പോൾ എന്ത് പറയാൻ സാധിക്കും? കുറെ സൂക്തങ്ങൾ ചേർന്നതിനെ നമ്മൾ സംഹിത എന്ന് പറയും. ഇപ്പൊ ബ്രഹ്മസംഹിത. ഇപ്പൊ ബ്രഹ്മസംഹിത എന്ന് പറഞ്ഞാല് കുറെ സൂക്തങ്ങൾ ചേർന്നതാണ് എന്ത്? ബ്രഹ്മസംഹിത. സൂക്തം എന്ന് പറയുന്നത് കുറെ മന്ത്രങ്ങൾ ചേർന്നതിനെയാണ് നമ്മൾ സൂക്തം എന്ന്, പുരുഷ സൂക്തം. കുറെ മന്ത്രങ്ങൾ ചേർന്നതാണ് എന്ത്? സൂക്തം എന്ന് പറയുന്നത്. ആ കുറെ സൂക്തങ്ങൾ ചേർന്നാൽ അത് എന്തായിട്ട് മാറും? സംഹിതയായിട്ട് മാറും. അതാണ് എന്ത്? നമ്മളിപ്പോ ബ്രഹ്മസംഹിത, ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുന്നതാണ് അല്ലെ. അപ്പൊ ബ്രഹ്മസംഹിത എന്ന് പറയുന്നത് കുറെ സൂക്തങ്ങൾ ചേർന്നതാണ്. അതാണ് ബ്രഹ്മസംഹിത എന്ന് പറയുന്നത്. കുറെ സൂക്തങ്ങൾ ചേർന്നതാണ് അതിനെ സംഹിത എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ട് നമ്മൾ പറഞ്ഞു എന്താ പറയാ, 4 വേദങ്ങളാക്കിയിട്ട് ഡിവൈഡ് ചെയ്തു. അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു. സാമവേദം, അഥർവവേദം, ഋഗ്വേദം, യജുർവേദം 4 വേദങ്ങളായിട്ട് തിരിച്ചു. അതിനുശേഷം പിന്നെ നമ്മള് ഇനി എന്താ ഇതിൽ പറയുന്നത്? നമ്മള് എന്തുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടി വന്നത്? നമ്മൾ പത്താത്മാക്കളിൽ കാണുന്ന 4 ന്യൂനതകൾ നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് 4 ന്യൂനതകള്? മനുഷ്യരിൽ കാണുന്ന 4 ന്യൂനതകൾ ഏതൊക്കെയാണ്? മായയ്ക്ക് വശംവദനാകുന്നു, ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്, തെറ്റ് ചെയ്യാനുള്ള പ്രവണതയുണ്ട്, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട് അല്ലെ. ഈ 4 ന്യൂനതകളെല്ലാം നമ്മൾ കണ്ടത് 16ാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഇല്ലേ? ഓർമ്മയുണ്ടോ? മറന്നോ? അവിടെ വെച്ച് പോന്നു അതൊക്കെ മറന്നോ? ഓർമ്മയുണ്ട് അല്ലേ? നമ്മളിലുള്ള 4 ന്യൂനതകളാണ്. ഏതൊക്കെയാണ്? ഒന്ന്, നമ്മള് മായയ്ക്ക് വശംവദനാകുന്നവരാണ്. പിന്നെ തെറ്റ് ചെയ്യാനുള്ള പ്രവണതയുണ്ട്, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്. പിന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. നമ്മൾ കാണുന്നതൊന്നും എന്തായിരിക്കില്ല? യാഥാർത്ഥ്യമായിരിക്കണമെന്നില്ല. നമ്മള് ഇന്ദ്രിയങ്ങള് അപൂർണമായിട്ടുള്ളതാണ്. ഇതാണ് നമ്മള് മനുഷ്യരിൽ കാണുന്ന, ഭക്താത്മാക്കളിൽ കാണുന്ന 4 ന്യൂനതകൾ. അറിയാലോ അത്? അപ്പൊ ഇത്തരം ന്യൂനതകള് നമുക്കുണ്ട്. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു ഭഗവാൻ ബ്രഹ്മാവിനാണിത് ആദ്യമായിട്ട് ഈ ജ്ഞാനം പകർന്നു കൊടുക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ പഠിക്കേണ്ടത് എങ്ങനെയായിരിക്കണം? എപ്പോഴും ശരിയായ ഉറവിടത്തിൽ നിന്നായിരിക്കണം ഇതെല്ലാം നമ്മൾ കേട്ട് പഠിക്കേണ്ടത്. നമ്മളിത് മനസ്സിലാക്കേണ്ടത് ശരിയായ ഉറവിടത്തിൽ നിന്നായിരിക്കണം ഇത് പഠിക്കേണ്ടത്. അപ്പൊ ഈ വേദങ്ങളെ ശ്രുതി എന്നും പറയും. വേദങ്ങളെ പറയുന്ന വേറൊരു വാക്കാണ് എന്ത്? ശ്രുതി. ശ്രുതി എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ട് പഠിക്കുക. ശ്രവണത്തിൽ കൂടി കൈവന്ന അറിവിനെയാണ് എന്ത് പറയാ? ശ്രുതി എന്ന് പറയുന്നത്. ശ്രവണത്തിലൂടെ കൈവന്ന അറിവാണ് എന്ത്? ശ്രുതി എന്ന് പറയുന്നത്. കേട്ട് പഠിക്കുക, അതാണ് ശ്രുതി എന്ന് പറഞ്ഞത്. ശ്രവണത്തിലൂടെ കൈവന്ന അറിവ്, അതാണ് ശ്രുതി. അപ്പൊ നമ്മൾ എപ്പോഴും ആധികാരികമായ ഉറവിടത്തിൽ നിന്നായിരിക്കണം ഇത് കേട്ട് പഠിക്കേണ്ടത്. കാരണം നമ്മൾ എന്ത് പറഞ്ഞ, ഈ വേദങ്ങൾ എന്ന് പറയുന്നത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ വേദങ്ങളെ നമ്മൾ എന്തിനോടാണ് ഉപമിക്കുന്നത്? മാതാവിനോടാണ് ഉപമിക്കുന്നത്. അമ്മയായിട്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? വേദങ്ങളെ പറയുന്നത്. കാരണം അമ്മ ഒരു സത്യമാണ്. അതുപോലെ തന്നെയാണ് എന്ത്? വേദങ്ങളും. വേദങ്ങൾ എന്ന് പറയുന്നത് ഒരു സത്യമാണ്. അപ്പൊ ശരിയായ ഉറവിടത്തിൽ നിന്നായിരിക്കണം നമ്മൾ ഇത് പഠിക്കേണ്ടത്. കാരണം വേദങ്ങൾ എന്ന് പറയുന്നത് മാതാവിനെ പോലെയാണ്. അതൊരു സത്യമായിട്ടുള്ളൊരു വസ്തുതയാണ്. അപ്പൊ അതുകൊണ്ട് മാതാവിനൊക്കെ കാരണം ശരിയായ ഉറവിടത്തിൽ നിന്നായിരിക്കണം നമ്മളത് പഠിക്കേണ്ടത്. നമ്മൾ എന്ത് ചെയ്യത്? വിശ്വസിക്കും. കാരണം വേദം എന്ന് പറഞ്ഞാൽ സത്യമാണ്. നമ്മളത് വിശ്വസിക്കും. കാരണം നമ്മളാൽ നിർമ്മിച്ചതല്ല, മനുഷ്യരാൽ നിർമ്മിച്ചതല്ല, അത് ഭഗവാനാൽ വന്നതാണ് അല്ലെ. അതുകൊണ്ട് അത് സത്യമാണ്. നമ്മൾ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യം നമ്മൾ അതേപടി അനുസരിക്കുന്നു, വിശ്വസിക്കുന്നു. ഇപ്പൊ നമുക്കറിയാം ചാണകം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മൃഗത്തിന്റെ മലമാണ് ചാണകം അല്ലെ. പക്ഷെ നമ്മൾ അത് എന്തിനു ഉപയോഗിക്കുന്നു? ശുദ്ധീകരണ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചാണകം ഉപയോഗിക്കുന്നുണ്ട് ഇല്ലേ? അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ മനുഷ്യരുടെ മല ഉണ്ട്, ഏതൊക്കെ മറ്റുള്ള ജീവജാലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഏതെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല. കാരണം നമ്മുടെ ശാസ്ത്രങ്ങളിൽ, വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ചാണകം എന്താണ്? നമ്മൾ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്നു. അതുകൊണ്ട് നമ്മൾ അത് ഉപയോഗിക്കുന്നു അല്ലെ. അതേപോലെ തന്നെ ശംഖ് എന്താണ്? ഒരു ജീവിയുടെ അസ്ഥിയാണ് ശംഖ് അല്ലെ. ശംഖ് ആണല്ലോ. അതെന്തിനാ നമ്മൾ ഉപയോഗിക്കുന്നത്? പൂജയ്ക്കാണ് നമ്മൾ എടുക്കുന്നത്. സാധാരണ നമ്മൾ അസ്ഥി എടുത്തു കഴിഞ്ഞാൽ എന്ത് പറയും? നമ്മൾ ശുദ്ധിക്ക് വേണ്ടിയിട്ട് പോയി കുളിച്ച് ശുദ്ധിയാക്കണം എന്ന് പറയും അല്ലെ. പക്ഷെ ഇവിടെ നമ്മൾ എന്തിനാ അത് ഉപയോഗിക്കുന്നത്? പൂജ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്? നമ്മുടെ ഇതിൽ പറയുന്നത് കൊണ്ട് നമ്മൾ അത് ചെയ്യുന്നു.
അപ്പൊ നമ്മൾ വിശ്വസിക്കുകയാണ് ശരിക്കും എന്തില്, ഈ വേദങ്ങളെയും ശാസ്ത്രങ്ങളെയും നമ്മൾ വിശ്വസിക്കുന്നു. കാരണം അത് ഭഗവാനിൽ നിന്ന് വന്നതാണ്, അത് എന്താണ്, അത് സത്യമാണ്. കാരണം അത് മാതാവിനെ പോലെയാണെന്ന് പറഞ്ഞത് സത്യമാണ്. നമ്മൾ അതിനെ ചോദ്യം ചെയ്യുന്നേ ഇല്ല, അതിനെ നമ്മൾ വിശ്വസിക്കും. അമ്മ പറയുന്നത് നമ്മൾ വിശ്വസിക്കും. അത് തന്നെയാണ് ഇവിടെ വേദങ്ങൾ എന്ന് പറഞ്ഞ, മാതാവിനെ പോലെ തന്നെയാണത് എന്ന് പറയാം നമുക്ക്. അപ്പൊ ഈ വേദങ്ങള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും അത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വേദങ്ങളൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണില്ല, അതിന്റെ വ്യാഖ്യാനങ്ങളൊന്നും നമുക്ക് അറിയാനായിട്ട് സാധിക്കണമെന്നില്ല. മാത്രമല്ല നമ്മൾ പറഞ്ഞു കലിയുഗത്തിലുള്ള ജനങ്ങൾ എങ്ങനെയുള്ളവരാണ്, മടിയന്മാരാണ്, അലസന്മാരാണ്, ബുദ്ധി കുറഞ്ഞവരാണ്, ഓർമ്മശക്തി കുറവാണ്. ഇതൊക്കെ നമ്മളെ കലിയുഗത്തിലുള്ള ജനങ്ങൾക്ക് ഉള്ള പോരായ്മകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വേദങ്ങള് കുറച്ചും കൂടി നമുക്ക് എളുപ്പമാക്കാനായിട്ട് വേദവ്യാസൻ എന്ത് ചെയ്തു, ഈ വേദങ്ങൾക്ക് വ്യാഖ്യാനങ്ങൾ നൽകി. ഈ വ്യാഖ്യാനങ്ങൾ എഴുതിയപ്പോ അതായത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിന് നമ്മൾ എന്ത് ചെയ്യാണ്, അതിന് വ്യാഖ്യാനങ്ങൾ കൊടുക്കാണ്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സൂത്രം എന്ന് പറയുന്നത്. സൂക്തമല്ല, ഇവിടെ സൂത്രം. സൂത്രം എന്ന് പറയുന്നത് അതായത് നമ്മൾ ഈ വേദങ്ങളെ നമുക്ക് മനസ്സിലാക്കേണ്ട വിധത്തില് അതിന് ചെറിയ ചെറിയ ക്യാപ്സ്യൂളുകളാക്കാം. അപ്പൊ വലിയൊരു പാരഗ്രാഫ് നമുക്കത് വായിച്ചാലും മനസ്സിലാവണില്ലെങ്കിൽ അതിനൊരു ക്യാപ്സ്യൂൾ ആക്കാം. അതാണ് എന്ത്, സൂത്രം എന്ന് പറയുന്നത്. വേദാന്ത സൂത്രം, അതിന് നമുക്ക് എന്ത് പറയാം, വേദാന്ത സൂത്രം. അതായത് ഈ വേദങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അതിനുള്ള സമയമില്ല, നമുക്കത് അറിയുന്നില്ല എങ്കിൽ ആ വേദങ്ങൾ മുഴുവനും മനസ്സിലാക്കാൻ സാധിക്കാത്തവർക്ക് എളുപ്പത്തിൽ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിനെ ചെറിയ ചെറിയ ക്യാപ്സ്യൂളിലേക്ക്, അതിനാണ് എന്ത് പറയുന്നത്, വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. സൂത്രം, വേദാന്ത സൂത്രം. അതായത് തത്വമസി, പിന്നെ അതുപോലെ തന്നെ അഹം ബ്രഹ്മാസ്മി, പിന്നെ വേറെ എന്താണ്, ജന്മത്യാസ്യേത, പഥതോ ബ്രഹ്മ ജിജ്ഞാസ. ഇതൊക്കെ എന്താണ്, ഇതിനൊക്കെ വലിയൊരു അർത്ഥമുണ്ട്. പക്ഷെ അതിനൊക്കെ എന്താണ്, ചെറിയൊരു വേർഡാക്കി മാറ്റാണ് ചെയ്തത്, ക്യാപ്സ്യൂൾ രൂപത്തിലാക്കി മാറ്റി. അതാണ് ഈ പറഞ്ഞ വേദാന്ത സൂത്രങ്ങളാണ് ഇതൊക്കെ, വേദാന്ത സൂത്രങ്ങൾ. അതാണ് വേദാന്ത സൂത്രങ്ങൾ എന്ന് പറയാം. പിന്നെ വന്നിട്ട് പിന്നെ ഇത് 3 തരത്തിലാണ് നമ്മൾ ഇത് മനസ്സിലാക്കുന്നത്. നമുക്ക് ഈ കാര്യങ്ങൾ നമുക്ക് വസ്തുതകൾ മനസ്സിലാക്കുന്നത് അനുമാനത്തിലൂടെ, നിഗമനത്തിലൂടെ, പ്രത്യക്ഷത്തിലൂടെ. അനുമാനത്തിലൂടെ, നിഗമനത്തിലൂടെ, പ്രത്യക്ഷത്തിലൂടെ. അനുമാനത്തിലൂടെ എന്ന് പറഞ്ഞാല് ഭഗവാനിൽ നിന്ന് നേരിട്ട് ഉള്ള അറിവ്, പൂർണ്ണമായിട്ട് ഭഗവാനിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന അറിവാണ്. അതായത് വേദങ്ങളിലൂടെ കിട്ടുന്ന ഭഗവാനിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന അറിവ് അതെപ്പോഴും എങ്ങനെയായിരിക്കും, പൂർണ്ണമായിരിക്കും അല്ലെ. ഭഗവാനിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന അറിവ് എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും എങ്ങനെയുള്ള അറിവായിരിക്കും, നമുക്ക് പൂർണ്ണമായിട്ടുള്ള അറിവായിരിക്കും. ഒരു ഗുരുവിൽ നിന്ന് അല്ലെങ്കിൽ ഭഗവാനിൽ നിന്ന് കിട്ടുന്ന അറിവ്. നിഗമനം എന്ന് പറഞ്ഞാൽ അത് അപൂർണമായിരിക്കും. നിഗമനം എന്ന് പറഞ്ഞാല് നമ്മളത് സങ്കല്പിക്കുകയാണ്, ഇത് ഇങ്ങനെയാകാം എന്ന് നമ്മൾ സങ്കല്പിക്കുക. അതിനെയാണ് നമ്മൾ നിഗമനം എന്ന് പറയുന്നത്. നമ്മളൊരു നിഗമനത്തിലെത്താണ്, ഇതിങ്ങനെയായിരിക്കും, സങ്കല്പമാണ് നമ്മുടെ. അത് ചിലപ്പോ ശരിയാകാം, ചിലപ്പോ തെറ്റാകാം, അത് ഉറപ്പില്ല നമുക്കൊരിക്കലും. കാരണം നമ്മുടെ സങ്കല്പമാണത്. ചിലപ്പോ അത് ശരിയാകാം, ചിലപ്പോ അത് തെറ്റാകാം. അപ്പൊ രണ്ടാമത്തെ നിഗമനം എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും, എപ്പോഴും അപൂർണമായിരിക്കും. എപ്പോഴും ശരിയാവണം എന്നില്ല അല്ലെ. ചിലപ്പോ അത് സത്യമാകാം, ചിലപ്പോ അത് അല്ലാതെയാകാം. മൂന്നാമത്തതാണ് പറയുന്നത് പ്രത്യക്ഷം. പ്രത്യക്ഷം എന്ന് വെച്ചാല് നേരിട്ട് കാണുന്നത്. നേരിട്ട് കാണുന്നത് ശരിയാകണമെന്നുണ്ടോ, ശരിയാകുമോ? എങ്ങനെയായിരിക്കും നമ്മളൊരു കാര്യം നേരിട്ട് കാണുന്നത്? കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയുള്ളതാണ്, പൂർണ്ണമല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ കാണുന്ന കാര്യം എന്താണ്, ശരിയാകണമെന്നില്ല. അതായത് ഇപ്പൊ നമ്മള് ഒന്നാമത്തെ ലെവലിൽ നമ്മളൊരു ആപ്പിള് ഒരു സൈഡ് കടിച്ചിട്ട് വെച്ചിരിക്കുക. നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ നോക്കുമ്പോ നമുക്ക് എന്ത് തോന്നും, അത് നല്ലൊരു ആപ്പിളാന്ന് തോന്നും അല്ലെ. പക്ഷെ അത് എടുത്ത് നോക്കുമ്പോ നമുക്ക് ഇപ്പുറം നോക്കുമ്പോ നമുക്ക് അറിയാൻ സാധിക്കും അത് ശരിയല്ല എന്നുള്ളത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്തല്ല, പൂർണ്ണമല്ലാത്തത് കൊണ്ട് നമുക്കത് ശരിയായ, നമ്മൾ നേരിട്ട് കാണുന്നതിനെ നമുക്ക് എപ്പോഴും എന്ത് ചെയ്യാൻ സാധിക്കില്ല, അതും നമുക്ക് ശരിയാകണമെന്നില്ല. അപ്പോ ശരിയായ അറിവ് എന്ത് മാത്രമാണ് ഇവിടെ പറയുന്നത്, അനുമാനം മാത്രം. അത് ഭഗവാനിൽ നിന്ന് നേരിട്ട് കിട്ടുന്ന അറിവ് മാത്രമേ പൂർണ്ണമായിട്ടുള്ളൂ. ബാക്കി പ്രത്യക്ഷത്തിൽ കാണുന്നതും പിന്നെ അതുപോലെ തന്നെ നിഗമനം എപ്പോഴും എന്താകണമെന്നില്ല, രണ്ടും ശരിയാകണമെന്നില്ല. ചിലപ്പോ ശരിയാകാം, ചിലപ്പോ അത് ശരിയാകണമെന്നുമില്ല. അങ്ങനെയാണ് അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഇനി വന്നിട്ട് നമ്മൾ പറഞ്ഞു വ്യാസമഹർഷിയാണ് ഇതിനെ 4 തിരിച്ചിരിക്കുന്നത്.
മാതാജി അപ്പോ ഇത് രണ്ടും അപൂർണമാണ് അല്ലെ? നിഗമനവും പ്രത്യക്ഷവും അപൂർണം, രണ്ടും അപൂർണ്ണമാണ്. 4 വേദങ്ങളാക്കി തിരിച്ചിരിക്കുന്ന ഏതൊക്കെയാണ്? ഋഗ്വേദം, സാമവേദം, അഥർവവേദം, യജുർവേദം അല്ലെ? അതേപോലെ തന്നെ നമ്മള് ഈ വ്യാസമഹർഷി എന്തൊക്കെ പിന്നെ രചിച്ചു? കുറെ ഉപനിഷത്തുകൾ രചിച്ചു, 108 ഉപനിഷത്തുകൾ രചിച്ചു, പുരാണങ്ങൾ രചിച്ചു, പിന്നെ വേദങ്ങൾ വന്നു. ഇതൊക്കെ വന്നിട്ടും അദ്ദേഹത്തിന് എന്ത് സാധിച്ചില്ല? എന്ത് ഉണ്ടായിരുന്നില്ല? ഒരു സംതൃപ്തി ഉണ്ടായിരുന്നില്ല വ്യാസമഹർഷിക്ക്, വേദവ്യാസന് സംതൃപ്തി ഉണ്ടായിരുന്നില്ല. അപ്പോ അദ്ദേഹത്തിന് ആ സംതൃപ്തി ഇല്ലാതെ കണ്ടപ്പോ നാരദ മഹർഷി അദ്ദേഹത്തിനോട് എന്താ പറയാ, നിർദ്ദേശം കൊടുക്കാണ് ഭഗവാനെ കുറിച്ച് രചിക്കാനായിട്ട്. അങ്ങനെയാണ് അദ്ദേഹം എന്ത് രചിക്കുന്നത്? ഭാഗവതം രചിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം എന്ത് രചിക്കുന്നത്? ഇപ്പൊ പുരാണങ്ങൾ രചിച്ചു, ഉപനിഷത്തുകൾ രചിച്ചു, വേദാന്ത സൂത്രം, ഇതൊക്കെ അദ്ദേഹം രചിച്ചു. പക്ഷെ എന്നിട്ടും വേദവ്യാസ മഹർഷിക്ക് എന്ത് കിട്ടില്ല? സംതൃപ്തി വന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് നാരദ മഹർഷി നിർദ്ദേശിക്കുന്നത് എന്ത് ചെയ്യാനായിട്ട്? ഈ വേദാന്തത്തെ വേദാന്തം എന്ന് വെച്ചാൽ വേദങ്ങളുടെ അന്ത്യം, അവസാനം, അത് ആരിലാണ് എത്തുന്നത്? വേദങ്ങളുടെ അവസാനം ഭഗവാനിലേക്ക് അല്ലെ? ഭഗവാൻ, കാരണം എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം ആരാണ്? ഭഗവാനാണ്. അതിനെ വിപുലീകരിക്കാനായിട്ട് പറയുമ്പോഴാണ് ആ പരമമായ ഭഗവാനെ കുറിച്ച് വിസ്തരിച്ച് എഴുതാനായിട്ട് തുടങ്ങുന്നത്. അപ്പോഴാണ് അദ്ദേഹത്തിന് എന്ത് ലഭിക്കുന്നത്? സംതൃപ്തി ലഭിക്കുന്നതും. അങ്ങനെയാണ് എന്ത് വരുന്നത്? ഭാഗവതം വരുന്നത്. അപ്പൊ ഭാഗവതം എന്ന് പറയുന്നത് അമല പുരാണമാണ്. ഒട്ടും എന്താ പറയാ, അമല പുരാണം എന്ന് വെച്ചാൽ അഴുക്കുകളില്ലാത്ത, മാലിന്യങ്ങളില്ലാത്ത പുരാണമാണ് എന്ത്? ഭാഗവതം എന്ന് പറയുന്നത്. അമല പുരാണം എന്നാണ് അത് അറിയപ്പെടുന്നത് തന്നെ. അതിന്റെ തുടക്കം തന്നെ എങ്ങനെയാണ്? വേദാന്ത സൂത്രത്തിലൂടെയാണ് തുടങ്ങുന്നത്. ജന്മത്യാസയതോന്നയാത് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അത് വേദാന്ത സൂത്രത്തിലൂടെയാണ് ആ ഭാഗവതം തുടങ്ങുന്നത് തന്നെ. അപ്പൊ എല്ലാ വൈദിക ജ്ഞാനത്തിന്റെയും സംഗ്രഹമായിട്ട് നമുക്ക് എന്തിനെ പറയാം? ഈ വേദാന്ത സൂത്രങ്ങള് പറയാനായിട്ട് സാധിക്കും. മനസ്സിലായി ഇത്രയും? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മള് ഇൻട്രൊഡക്ഷനിൽ പറയാനുള്ളത്. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അതിൽ വലിയ കാര്യത്തിൽ ഒന്നും ഇല്ല, എന്നാലും നമ്മളൊന്ന് അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. ഇനി നമുക്ക് ധ്യാന മന്ത്രത്തിലേക്ക് പോകാം. ഇതുവരെ ക്ലിയർ ആണല്ലോ അല്ലെ? ധ്യാന മന്ത്രത്തിലേക്ക് പോകാം. ഇതാണ് ധ്യാന മന്ത്രം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഇത് പരിചയം ഉണ്ടാവും, കുറെ കേട്ടിട്ടില്ല. നമുക്ക് ഇടയിൽ കേട്ടിട്ടുണ്ട് എല്ലാവരും? ചെല്ലുന്നുണ്ട് ഞാൻ, എനിക്കറിയാം. നമ്മള് പൂജയൊക്കെ ചെയ്യുമ്പോ ചൊല്ലണ കേട്ടിട്ടുണ്ടാവും അല്ലെ? ഇത് പഠിച്ചോളാം കേട്ടോ. ഇത് എന്നും ചൊല്ലിക്കോളാം, പഠിക്കാൻ പറ്റുക. നമുക്ക് എന്നും ചൊല്ലിയാൽ മതി, അപ്പൊ തന്നെ നമ്മൾ പഠിച്ചോളൂ. കാണാതെ പഠിച്ചോളത്. അതെ. ഇനി ഇതിന്റെ അർത്ഥം കൂടി പഠിക്കണം നമുക്ക്. അപ്പൊ ഓം പൂർണ്ണമദ പൂർണ്ണമിദ പൂർണ്ണശിഷ്യതേ. ഇതിന്റെ അർത്ഥം എന്താ പറയുന്നത്? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സത്യവും പൂർണ്ണവുമാകയാൽ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ പ്രാതിഭാസിക പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്ന എന്തും സ്വയം പരിപൂർണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു.
ഇവിടെ എന്താ പറയണത്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സത്യവും പരിപൂർണവുമായതുകൊണ്ട് തന്നെ, ഭഗവാൻ സത്യമാണ്, പൂർണ്ണമാണ്. ഭഗവാൻ പൂർണ്ണവും സത്യവും ആയതുകൊണ്ട് തന്നെ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന എല്ലാ പ്രപഞ്ചവും മറ്റുള്ള എല്ലാതും എങ്ങനെയായിരിക്കും? പരിപൂർണമായിരിക്കും. ഭഗവാൻ പൂർണ്ണമാണ്, സത്യമാണ്. അതുകൊണ്ട് ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതും എങ്ങനെ തന്നെയായിരിക്കും? പൂർണ്ണങ്ങളായിരിക്കും. പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്ന എന്തും സ്വയം പരിപൂർണങ്ങളാണ്. അപ്പൊ പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്നതെല്ലാം എങ്ങനെ തന്നെയായിരിക്കും? പരിപൂർണങ്ങളായിരിക്കും. ഭഗവാൻ സമ്പൂർണനാകയാൽ ഭഗവാനിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കും? സമ്പൂർണനായിട്ട് തന്നെ ഭഗവാൻ അവശേഷിക്കും. ഭഗവാനിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഭഗവാൻ സത്യമാണ്, പൂർണ്ണനാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിരിക്കും? പരിപൂർണങ്ങളായിരിക്കും. പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്നതെല്ലാം സ്വയം പരിപൂർണങ്ങളായിരിക്കും. എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കും? സമ്പൂർണനായിട്ട് തന്നെ നിലനിൽക്കും, അല്ലെങ്കിൽ അവശേഷിക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം പറയുന്നത്. മനസ്സിലായോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. അതായത് പരമദിവ്യോത്തമ പുരുഷൻ സത്യമാണ്, പൂർണ്ണമാണ്. ഭഗവാൻ സത്യമാണ്, ഭഗവാൻ പൂർണ്ണമാണ്. അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ പ്രാതിഭാസിക പ്രപഞ്ചം, അതുപോലെ തന്നെ മറ്റുള്ള സർവ്വചരാചരങ്ങളും എല്ലാം എങ്ങനെയായിരിക്കും? പരിപൂർണമായിരിക്കും. കാരണം ഭഗവാൻ പൂർണ്ണനായതുകൊണ്ട് ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം, ഈ പ്രപഞ്ചവും അതുപോലെ തന്നെ എല്ലാ ചരാചരങ്ങളും എല്ലാം എങ്ങനെയായിരിക്കും? പരിപൂർണങ്ങളായിരിക്കും. പൂർണ്ണതയിൽ ഉണ്ടാകുന്നത് എന്തും സ്വയം പരിപൂർണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനാകിയാൽ അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ എങ്ങനെ തന്നെ അവശേഷിക്കും? സമ്പൂർണനായിട്ട് തന്നെ ഭഗവാൻ അവശേഷിക്കും. ഭഗവാൻ സമ്പൂർണനായിട്ട് തന്നെ ഭഗവാൻ അവശേഷിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷൻ സച്ചിദാനന്ദ വിഗ്രഹനാണ്. ഭഗവാൻ എങ്ങനെയാണ്? സച്ചിദാനന്ദ വിഗ്രഹനാണ് ഭഗവാൻ. ഭഗവാൻ നമുക്കറിയാം സത്ചിത്താനന്ദ വിഗ്രഹനാണ് ഭഗവാൻ. അപ്പൊ സത്ത് ചിത്താനന്ദം എന്ന് വെച്ചാൽ എന്താണ്? സത്ത് ചിത്താനന്ദം. സത്ത് എന്ന് പറഞ്ഞാല് ഓർമ്മയുണ്ടോ? സത്ത് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടില്ലേ? സത്ത് ശാശ്വതമായിട്ടുള്ളത്. സത്ത് എന്ന് വെച്ചാല് ശാശ്വതമായിട്ടുള്ളത്. ചിത്ത് എന്ന് പറഞ്ഞാലോ ജ്ഞാനം, അറിവ്, ജ്ഞാനം. ചിത്ത് എന്ന് വെച്ചാല് പൂർണ്ണജ്ഞാനം. സത്ത് ചിത്ത് ആനന്ദം, പരമാനന്ദം. ഭഗവാൻ എങ്ങനെയാണ്? സച്ചിദാനന്ദനാണ്, പരമാനന്ദനാണ് അല്ലെ. അപ്പൊ സത്ത് ചിത്ത് ശാശ്വതമായിട്ടുള്ള ആ പൂർണ്ണമായിട്ടുള്ള അറിവും പിന്നെ ആരുമാണ്? പരമാനന്ദവും ആരിലാണ്? ഭഗവാനിലാണ്. നിരാകാര ബ്രഹ്മം. ഇപ്പൊ നമ്മൾ ഭഗവാൻ പരമസത്യത്തെ സാക്ഷാത്കരിക്കുന്ന 3 ഭാവങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. 3 ഭാവങ്ങള് ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. ആ നിരാകാര ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭഗവാന്റെ കേൾക്കുന്നില്ല മാതാജി, സ്റ്റക്കായി, കേൾക്കുന്നില്ല. മാതാജി കേൾക്കുന്നില്ല. സത്ത് എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു ശാശ്വതമായിട്ടുള്ളത്. ചിത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു അറിവ്. ഇത് രണ്ടും മാത്രമാണ് ഉൾക്കൊള്ളുന്നത് എവിടെ? ആ പരമാത്മാ സാക്ഷാത്കാരത്തില്. അനശ്വരമായിട്ടുള്ളതും പൂർണ്ണജ്ഞാനവും മാത്രമാണ് ആ പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ സാധിക്കുന്നത്. ഇനി പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സാക്ഷാത്കാരം വരുമ്പോഴാണ് എന്ത് വരുന്നത്? ഭഗവത് സാക്ഷാത്കാരത്തിലാണ് സച്ചിത് ആനന്ദം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. സത്ത് ചിത്ത് ആനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നത് ഏതിലൂടെയാണ്? ഭഗവത് സാക്ഷാത്കാരത്തിലൂടെയാണ്. ആ എല്ലാ അതീന്ദ്രിയ ഗുണങ്ങളുടെയും സാക്ഷാത്കാരമാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. നമുക്കറിയാവുന്നതാണ്, അത് ഒന്നുകൂടി പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ഇതാണ് ഭഗവത് സാക്ഷാത്കാരമാണ് നമ്മളെ സച്ചിദാനന്ദ വിഗ്രഹ സാക്ഷാത്കാരം വരുന്നത്. ഒരാൾ പരമപുരുഷനെ സാക്ഷാത്കരിക്കുമ്പോൾ അയാൾ നിരപേക്ഷ സത്യത്തിന്റെ ഈ ഭാവങ്ങളൊക്കെ പൂർണ്ണമായി സാക്ഷാത്കരിക്കുന്നു. അപ്പോ സാക്ഷാത്കാരം വരുമ്പോ ജ്യോതി മാത്രം നമ്മള് ബ്രഹ്മജ്യോതിയിൽ ഭഗവാന്റെ ആ പ്രകാശത്തിലാണ് ലയിക്കുന്നത്. പരമാത്മാ സാക്ഷാത്കാരം വരുമ്പോ സത്ത് ചിത്ത് അത് രണ്ടും മാത്രമേ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ. പക്ഷെ ഭഗവത് സാക്ഷാത്കാരം
വരുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഈ ഭാവങ്ങളെല്ലാം, നിരപേക്ഷ സത്യത്തിന്റെ എല്ലാ ഭാവങ്ങളും പൂർണ്ണമായിട്ട് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നത് എപ്പോഴാണ്? ഭഗവത് സാക്ഷാത്കാരത്തിലൂടെ. സച്ചിദാനന്ദം നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? ഭഗവത് സാക്ഷാത്കാരത്തിലൂടെ മാത്രമേ നമുക്കത് കിട്ടുന്നുള്ളൂ. അപ്പൊ വിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? രൂപം എന്നാണ് അർത്ഥം. നമ്മൾ പറഞ്ഞ ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതി സർവകാരണ കാരണം. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ എന്നാണ് പറയുന്നത്. അത് എതിലാണ് പറഞ്ഞിരിക്കുന്നത്? ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിരിക്കുന്നത്. ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുന്നതാണത്. ബ്രഹ്മസംഹിതയിൽ പ്രാർത്ഥിക്കുന്നതാണ്. അതാണ് പറഞ്ഞത് ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. സർവകാരണങ്ങൾക്കും കാരണനായിട്ടുള്ള ഗോവിന്ദനെ, സച്ചിദാനന്ദ വിഗ്രഹനായിട്ടുള്ള ഗോവിന്ദനെയാണ് ബ്രഹ്മാവ് സ്തുതിക്കുന്നത്. അപ്പൊ വിഗ്രഹം എന്ന് പറഞ്ഞാല് രൂപം. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? പൂർണ്ണസത്ത, രൂപരഹിതമല്ല ഭഗവാൻ. ഭഗവാൻ ഒരു രൂപമുണ്ട് എന്നാണ് പറയുന്നത്. ഭഗവാൻ രൂപമില്ല എന്ന് പറയുന്നവരടുത്ത് പറയുന്നതാണ് ഭഗവാൻ പൂർണ്ണ സത്തയാണ്. ഭഗവാൻ എന്തുണ്ട്? ഭഗവാൻ ഒരു രൂപമുണ്ട് എന്നാണ്. സച്ചിദാനന്ദ രൂപം, സച്ചിദാനന്ദനായിട്ടുള്ള ഒരു വിഗ്രഹ രൂപമാണ് ആരുടെ? വിഗ്രഹം സച്ചിദാനന്ദ വിഗ്രഹമാണ് ആര്? ഭഗവാൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഒരിക്കലും രൂപരഹിതനല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ പരിപൂർണനായത് കൊണ്ട് തന്നെയാണ് എന്ത് സാധിക്കുന്നത്? ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിട്ട് മാറുന്നത്? പൂർണ്ണമായിട്ടും മാറുന്നത്. കൃഷ്ണൻ ഇല്ലാത്ത പ്രപഞ്ചം അപൂർണമാണ്. ഭഗവാൻ ഇല്ലാത്ത പ്രപഞ്ചം തന്നെ എങ്ങനെയായിരിക്കും? അപൂർണമായിരിക്കും. ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കൃഷ്ണൻ നമുക്കൊരു സമ്പൂർണ്ണ ക്രമീകരണം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ നമുക്കൊരു സമ്പൂർണ്ണ ക്രമീകരണം ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കറിയാം ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖാലയമാണ്. ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവത് സാക്ഷാത്കാരത്തിലൂടെ, അതല്ലെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യണം? ഭഗവാന്റെ പാതാരബിന്ദങ്ങൾ അഭയം പ്രാപിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഈ ഭൗതിക ലോകത്തിന് പുറത്ത് കടക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണം ആര് ചെയ്യുന്നു? ഭഗവാൻ ചെയ്തിട്ടുണ്ട്. എന്ത് വേണം? നമ്മള് ഭക്തിയുടെ സേവനം ചെയ്യുക, ഭഗവാനെ സേവിക്കുക, ഭഗവാന്റെ പാതാരബിന്ദങ്ങളെ അഭയം തേടുക. പരമപുരുഷന്റെ ബാഹ്യശക്തി എന്ന നിലയിൽ ഈ പ്രതിഭാസ ലോകവും സ്വയം സമ്പൂർണമാണ്. നമുക്കറിയാം ഭഗവാന്റെ ബാഹ്യശക്തി, എല്ലാ ശക്തികളും പൂർണ്ണമായിട്ട്, ഭഗവാന്റെ എല്ലാ ശക്തികളും പൂർണ്ണമായിട്ട് കണക്കാക്കപ്പെടുന്നു. ഭഗവാന്റെ ബാഹ്യശക്തി ഈ പ്രകൃതി, ഈ എല്ലാതും എങ്ങനെയായിരിക്കും? എല്ലാതും പൂർണ്ണങ്ങളാണ്. ഭഗവാൻ പൂർണ്ണനായത് കൊണ്ട് തന്നെ ആ ലോക പ്രതിഭാസം, ഈ പ്രതിഭാസ ലോകവും സ്വയം സമ്പൂർണമാണ്. അതിന് ഉദാഹരണങ്ങൾ പറയുന്നത് 84 ലക്ഷം ജീവയോനികള്, 84 ലക്ഷം ജീവഗണങ്ങള് ഭഗവാന്റെ അംശമാണ്. എല്ലാതും എന്താണ്? ഭഗവാന്റെ അംശമാണ്. ഇതെല്ലാം എങ്ങനെയാണ്? പരിപൂർണങ്ങളാണ്, സ്വയം പൂർണ്ണങ്ങളാണ്. പിന്നെ സൂര്യൻ പൂർണ്ണനാണ്. നമ്മുടെ ശരീരം, പ്രപഞ്ചം, ഈ ഭൗതിക പ്രപഞ്ചം എല്ലാം എങ്ങനെയാണ്? പൂർണ്ണ അംശങ്ങളായിട്ട് പ്രവർത്തിക്കുന്നു. ഭഗവാന്റെ പൂർണ്ണ അംശങ്ങളായിട്ടാണ് ഇതൊക്കെ പ്രവർത്തിക്കുന്നത്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെ തന്നെയായിരിക്കും? പൂർണ്ണങ്ങൾ തന്നെയായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ആ പരിപൂർണ സത്തയെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി സൂക്ഷ്മങ്ങളായ പൂർണ്ണ അംശങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. ആ പരിപൂർണ സത്തയെ സാക്ഷാത്കരിക്കാനായിട്ട്, പരിപൂർണമായ സത്തയെ സാക്ഷാത്കരിക്കാനായിട്ട് സൂക്ഷ്മങ്ങളായ പൂർണ്ണാംശങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്ന് പറയാം, ആ പൂർണ്ണ സത്ത ഒരിക്കലും രൂപരഹിതനല്ല. പരിപൂർണ സത്തയെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ഈ സൂക്ഷ്മങ്ങളായ പൂർണ്ണാംശങ്ങൾക്ക്, അതായത് പരിപൂർണ സത്ത ഭഗവാനെ, പരമാത്മാവിനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ജീവാത്മാക്കൾക്ക് എല്ലാ സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്. അപ്പൊ ഒരിക്കലും എന്തല്ല? പൂർണ്ണസത്ത രൂപരഹിതനല്ല. പൂർണ്ണസത്തയ്ക്ക് എന്തുണ്ട്? ഒരു രൂപമുണ്ട്. സച്ചിദാനന്ദ വിഗ്രഹ എന്നാണ് പറയുന്നത്. ഒരു രൂപം ഉണ്ട്. ആ ഭഗവാൻ രൂപരഹിതനായിരുന്നെങ്കിൽ, അവിടുന്ന് പൂർണ്ണനാകാനിടയില്ല. അപ്പൊ ഭഗവാൻ രൂപരഹിതനാണെങ്കിൽ എന്താണ്? ഭഗവാൻ പൂർണ്ണനല്ല ഒരിക്കലും. അപ്പൊ ഭഗവാന്റെ സൃഷ്ടികളും എങ്ങനെയായിരിക്കും? ആ കുറവുണ്ടാവും. അപ്പൊ ഭഗവാന്റെ സൃഷ്ടിയേക്കാൾ ഏതെങ്കിലും വിധത്തിൽ കുറവുള്ളെങ്കിൽ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ രൂപരഹിതനായിരിക്കില്ല. അപ്പൊ ഭഗവാൻ രൂപരഹിതനായിരുന്നെങ്കിൽ ഭഗവാന്റെ സൃഷ്ടികളും എങ്ങനെയായിരിക്കണം? പൂർണ്ണമാകാനായിട്ട് ഇടയുണ്ടാവില്ല എന്നാണ് പറയുന്നത്. പൂർണ്ണ സത്ത എന്ന് പറയുന്നത് എന്താണ്? ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും സകലതും ഉൾക്കൊള്ളുന്നതും നമ്മുടെ ഭാവനയ്ക്കൊക്കെ അതീതമാവുകയും വേണം. അതാണ് പൂർണ്ണത എന്ന് പറയുന്നത്. അപ്പൊ പൂർണ്ണ സത്ത എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥാക്കുന്നത്? ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ കഴിയുന്നതും നമ്മുടെ ഭാവനയ്ക്ക് അതീതമാവുക, അതാണ് എന്ത്? പൂർണ്ണസത്ത എന്ന് പറയുന്നത്. അപ്പോഴാണ് അതിന് പൂർണ്ണസത്ത എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് പൂർണ്ണത കൈവരിക്കണമെങ്കിൽ നമുക്ക് എങ്ങനെ സാധിക്കും?
ഭഗവാനിലേക്ക് അടുക്കുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുക? പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കുക. ഇവിടെ പറഞ്ഞത് നമുക്കത് എങ്ങനെയാണ് നമുക്ക് ആ പൂർണ്ണത തിരിച്ചറിയാൻ സാധിക്കുന്നത്? നമ്മുടെ ശരീരത്തിന്റെ ഭാഗം ആയിട്ടുള്ള കൈകള് ആ ശരീരത്തിൽ ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് അതിനെന്ത് സാധിക്കുന്നത്? ഏകാഗമായിട്ട്, അതായത് പൂർണ്ണതയിലേക്ക് എത്താൻ സാധിക്കുന്ന എപ്പോഴാണ്? ആ ശരീരത്തിലേക്ക് ആ കൈ യോജിക്കുമ്പോ. കൈ വേറെ ഇരിഞ്ഞ് നമുക്ക് ആ ശരീരത്തിന് ആ കൈക്ക് എന്ത് സാധിക്കില്ല? പൂർണ്ണത കിട്ടുന്നില്ല അല്ലെ? എപ്പോഴാണ് ആ ശരീരത്തിനോട് ചേർന്നിരിക്കുന്നത് അപ്പൊ മാത്രമാണ് ആ കൈക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്, ആണല്ലോ. കൈ വേറെ ആണെങ്കിൽ അതിനെന്ത് പറ്റുന്നില്ല? പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കില്ല. അതേപോലെ തന്നെയാണ് ജീവാത്മാക്കള്. എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്, എല്ലാം സ്വയം പൂർണ്ണങ്ങളാണ്. പക്ഷെ അത് എപ്പോഴാണ് പൂർണ്ണമാകുന്നത്? എപ്പോഴാണ് അത് ഭഗവാന്റെ ഭാഗവും അംശവും ആകുന്നത്? കാരണം ഭഗവാന്റെ അംശമാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ എന്താണ് ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോ നമ്മളത് മറന്നു പോകുന്നു. എപ്പോഴാണ് നമ്മൾ ഭഗവാൻ സേവനം ചെയ്തുകൊണ്ട് നമ്മൾ ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുന്നത്, അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കും. നമ്മള് പഠിച്ചിരുന്ന പോയിന്റ് തന്നെ ഇവിടെ എത്താണ്? നമ്മള് പൂർണ്ണസത്തയുടെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ മാത്രമേ മനുഷ്യ ജീവിതത്തിന്റെ പൂർണ്ണത സാക്ഷാത്കരിക്കാനാകൂ. അപ്പൊ നമ്മൾ ഭഗവത് സേവനം ചെയ്ത് ആ സേവനത്തിൽ ഏർപ്പെടുമ്പോഴാണ് എന്ത് സാധിക്കുന്നത്? പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്, സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്. അപ്പോഴാണ് അതിന് പൂർണ്ണത കിട്ടുന്നത്, ഒരു ജീവാത്മാവിന് പൂർണ്ണത കിട്ടുന്നത് അപ്പോഴാണ്. ഇപ്പൊ ഒരു കൈക്ക് പൂർണ്ണത കിട്ടുന്നത് ആ കൈ ശരീരത്തോട് ചേർന്നിരിക്കുമ്പോ. അതേപോലെ തന്നെ ഒരു ജീവാത്മാവിന് പൂർണ്ണത കിട്ടണമെങ്കിൽ എന്ത് വേണം? അത് ഭഗവാനോട് ചേർന്നിരിക്കുമ്പോഴാണ് അതിന് പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കുക. അതായത് ഭഗവത് സാക്ഷാത്കാരം നേടുമ്പോഴാണ് അതിന് പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുന്നത്. മനസ്സിലായോ പറഞ്ഞത്? പൂർണ്ണ സത്തയെ പറ്റി അജ്ഞതയാണ് എല്ലാതരം അപൂർണ ബോധത്തിനും കാരണം. അപ്പൊ ഈ പൂർണ്ണ സത്തയെ പറ്റിയുള്ള അജ്ഞത, ഭഗവാനെ കുറിച്ചുള്ള അറിവില്ലായ്മയാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള അപൂർണതാ ബോധത്തിന് അല്ലെങ്കിൽ അജ്ഞത ആണ് എല്ലാത്തിനും കാരണം. നമ്മളെ അറിവില്ലായ്മയാണ്, ഈ ഭഗവാനെ കുറിച്ചുള്ള അറിവില്ലായ്മയാണ് നമ്മളെ ഈ അപൂർണത ബോധത്തിന്റെ കാരണം എന്ന് പറയുന്നത് അതാണ്. ഇപ്പൊ ജീവാത്മാക്കൾക്ക് ഇന്ദ്രിയ സുഖം പൂർണ്ണ സത്തയുമായി പൊരുത്തപ്പെടാതെ ആസ്വദിക്കാൻ സാധിക്കില്ല. അപ്പൊ നമുക്ക് ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാനുമായിട്ട് കണക്ഷൻ ഉണ്ടാവണം. ഭഗവാനുമായിട്ട് ബന്ധപ്പെടാതെ നമുക്ക് ഒരിക്കലും എന്ത് സാധിക്കില്ല? ആ ഇന്ദ്രിയ സുഖം അനുഭവിക്കാനായിട്ട്, ആസ്വദിക്കാനായിട്ട് സാധിക്കില്ല. നേരെ മറിച്ച് ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ വഴിതെറ്റിക്കുന്ന ജീവിതമാണ് എന്ത്? മായ എന്ന് പറയുന്നത്. വഴിതെറ്റിക്കുന്ന ജീവിതത്തെ നമുക്ക് എന്ത് പറയാം? മായ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ജീവജാലങ്ങൾക്ക് ഇന്ദ്രിയ സുഖം പൂർണ്ണ സത്തയുമായിട്ട് പൊരുത്തപ്പെടാതെ ആസ്വദിക്കാനായിട്ട് സാധിക്കില്ല. ആ ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ വഴിതെറ്റിക്കുന്ന ജീവിതത്തെ നമുക്ക് എന്ത് പറയാം? മായ എന്ന് പറയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൽ.